രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 നമോ ഭഗവതി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബിന്ദോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മദ്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा.
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സന്ധ്യ ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ശ്ലോകം: നൈഷ്കർമ്മ്യമപ്യച്യുതം ഭാവവർജിതം വർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃ ശാശ്വതഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. ഇത് കഴിഞ്ഞതല്ലേ? 13ന്റെ ഭാവാർത്ഥം വായിച്ചിട്ടില്ല. ഒന്ന് വായിച്ചിട്ട് നമുക്ക് ഭാവാർത്ഥം തുടങ്ങാം. അദ്യോ മഹാഭാഗ ഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരഥോ ധൃതവ്രത ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം വിവർത്തനം. അല്ലയോ വ്യാസദേവ, അങ്ങയുടെ വീക്ഷണം തികച്ചും ശരിയാണ്. അങ്ങയുടെ സൽകീർത്തി കളങ്കരഹിതവും പരിപൂർണവുമാണ്. അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധതയിൽ നിവിഷ്ടനുമാണ്. അനന്തരം അപ്രകാരം സാർവലൗകികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി സമാധിയിലിരുന്ന് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? അല്ലയോ മഹാഭാഗ്യവാനായ വ്യാസദേവനെ, അങ്ങ് പേരുകേട്ടവനാണ്, സത്യസന്ധനാണ്, വ്രതനിഷ്ഠനാണ്. ഈ ലോകത്ത് ഭഗവാൻ ആടിയ ലീലകളെ ഏകാഗ്ര ബുദ്ധിയോടെ ഭഗവാനിൽ മനസ്സർപ്പിച്ചാൽ ഭഗവാൻ തന്നെ അങ്ങയിലെല്ലാം പ്രകാശിപ്പിച്ചുകൊള്ളും. അപ്പം അതുകൊണ്ട് ഭഗവാന്റെ ലീലകളെ ഓർത്തെടുത്ത് ഭഗവാൻ തന്നെ അങ്ങയ്ക്കെല്ലാം വിവരിച്ചു തരും എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ഇപ്പം ഭാവാർത്ഥം നോക്കാം. സാമാന്യ ജനങ്ങൾക്ക് സാഹിത്യത്തോടുള്ള അഭിരുചി നൈസർഗികമാണ്. സാമാന്യ ജനങ്ങൾക്ക് പല സാഹിത്യങ്ങളോടും താല്പര്യം ഉണ്ടാവും, പലതരത്തിലുള്ള കാവ്യങ്ങളോടും സാഹിത്യത്തോടും അവർക്ക് താല്പര്യം ഉണ്ടാവും. പ്രാമാണികന്മാരിൽ നിന്നും അജ്ഞാതമായതിനെ കുറിച്ച് ചിലതൊക്കെ ശ്രവിക്കാനും പഠിക്കാനും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഭൗതിക ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളാൽ സമ്പൂർണമായ നിർഭാഗ്യകരമായ സാഹിത്യങ്ങളാൽ അവരുടെ അഭിരുചികൾ ചൂഷണം ചെയ്യപ്പെടുന്നു അല്ലെ. ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങൾ അടങ്ങിയ സാഹിത്യങ്ങളിലാണ് അവർക്ക് താല്പര്യം കൂടുതൽ. ഏറെക്കുറെ മായയുടെ സ്വാധീനത്തിലുള്ളതും ഇന്ദ്രിയേച്ഛാനിവൃത്തിയിൽ അവസാനിക്കുന്നതുമായ അത്തരം സാഹിത്യങ്ങളിൽ പലവിധങ്ങളായ സാംസാരിക കവിതകളും ദാർശനിക വീക്ഷണങ്ങളും ഉൾപ്പെടുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യും? അതൊക്കെ പഠിച്ചിട്ട് വലിയ അഹങ്കാരത്തോടു കൂടി അതിനെ പറ്റിയൊക്കെ അങ്ങോട്ട് ചർച്ചകൾ പറഞ്ഞുകൊണ്ടിരിക്കും, സംവാദങ്ങളൊക്കെ. ഇത്തരം സാഹിത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുക്തിയുക്തമായി നിരർത്ഥകമെങ്കിലും അല്പജ്ഞാനികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വൈവിധ്യമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് വെറുതെ സമയം കളയലാണ്. ഇവര് അല്പജ്ഞാനികൾ ശരിക്കും ജ്ഞാനമില്ലാത്തവരുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് നല്ല പദപ്രയോഗങ്ങളാലൊക്കെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ആകർഷിതരാകുന്ന ജീവാത്മാക്കൾ കോടിക്കണക്കിന് പുരുഷാന്തരങ്ങൾ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാതെ ആധിക്യമായി ഭൗതിക ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. അവരിത് വായിച്ച് അതിലെ ഇന്ദ്രിയമായ ഇത് മാത്രം കാംക്ഷിച്ചുകൊണ്ട് അതിലെ ബന്ധനങ്ങളിൽ അകപ്പെടുന്നു. ശ്രീ നാരദ മഹർഷി വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാകയാൽ നിരർത്ഥക സാഹിത്യത്തിൻ്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട് അനുകമ്പയുള്ളവനാണ്. നാരദ മഹർഷി ആരാണ്? വൈഷ്ണവരിൽ അതിശ്രേഷ്ഠനാണ്. ഭഗവാന്റെ കഥകള് പാടിക്കൊണ്ട് കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് വീണയും ഏന്തി 3 ലോകങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകളെ വിഷ്ണുവിനേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം അതിശ്രേഷ്ഠനാണ്. അപ്പം ഈ സാഹിത്യത്തിൻ്റെ ഇരകളായ അത്തരം നിർഭാഗ്യവാന്മാരോട് അദ്ദേഹത്തിന് വളരെ അനുകമ്പയാണുള്ളത്.
ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിക്കുന്നു. അതുകൊണ്ടാണ് വ്യാസദേവനോട് പറഞ്ഞത്, അങ്ങയുടെ കൃതികളില് ഭഗവാനെ കുറിച്ചുള്ള ലീലകളും നാമങ്ങളും മാഹാത്മ്യങ്ങളും ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അങ്ങേക്കും സന്തോഷം തോന്നും, ആ വായിക്കുന്നവർക്കും അതിൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കും. ആകയാൽ അദ്ദേഹം ശ്രീ വ്യാസദേവനെ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ നിർദ്ദേശിച്ചു. അത് മനോജ്ഞ ഗംഭീരവും ആകർഷകവും മാത്രമല്ല, സർവവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. വളരെ കാലത്തിന് ശേഷം, വളരെ വളരെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ഉള്ളൊരു മാർഗം തന്നെ തെളിയണത്. അത് ആരുടെ കാരണം കൊണ്ടാണ്? നാരദ മഹർഷിയെ പോലെയുള്ള അത്രയും അതിശ്രേഷ്ഠരായ വൈഷ്ണവരുടെ കൃപ കൊണ്ടാണ്. ആകയാൽ വ്യാസദേവനോട് പറയണ അതീന്ദ്രിയ സാഹിത്യം രചിക്കുക. ഇങ്ങനെയുള്ള ബദ്ധാത്മാക്കളെ മോചിപ്പിക്കാൻ അതീന്ദ്രിയ സാഹിത്യം രചിക്കുവാൻ പറയുന്നു. സർവവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ജീവാത്മാക്കൾക്ക് മോചനം യഥാർത്ഥമായും പ്രാപ്തമാക്കുന്നു. അങ്ങനെയുള്ള സാഹിത്യങ്ങൾ വായിക്കുമ്പോൾ, അതീന്ദ്രിയ സാഹിത്യം വായിക്കുമ്പോൾ അവര് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും ഈ പതിത ജീവാത്മാക്കൾക്ക് മോചനം ലഭിക്കുന്നു. വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. അങ്ങനെയുള്ള പ്രതിനിധികൾ ഭഗവാന്റെ ഗുരുശിഷ്യ പരമ്പരയിൽ വന്ന ആ അതീന്ദ്രിയമായിട്ടുള്ളത്, അതായത് അതിശ്രേഷ്ഠരായവർക്ക് ഈ ജീവാത്മാക്കളെ മോചിപ്പിക്കാൻ സാധിക്കും. വസ്തുതകളെ വാസ്തവിക പരിപ്രേക്ഷ്യത്തിൽ ദർശിക്കാൻ അവർ യഥാർത്ഥമായി പരിശീലിച്ചവരാകിയാൽ ശ്രീ വ്യാസദേവൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾ അധികാരം നൽകപ്പെട്ടവരാണ്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളും ആത്മീയ പ്രബുദ്ധതയുള്ളവരാകയാൽ മനഃശുദ്ധിയുള്ളവരായിരിക്കും. ഭക്തിയുത സേവന നിരതരാകയാൽ പ്രതിജ്ഞയിൽ നിശ്ചയദാർഢ്യമുള്ളവരുമാകുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം കഴിവ് അവർക്ക് വരുന്നത്. മാത്രമല്ല, ഭൗതിക പ്രവർത്തനങ്ങളിൽ അടിയുറച്ച പതിതാത്മാക്കളെ പരിത്രാണനം ചെയ്യാൻ, കേൾക്കണില്ലേ? എല്ലാവരും ശ്രദ്ധിക്കണില്ലേ? മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അപ്പൊ ഭൗതിക പ്രവർത്തനങ്ങളിൽ അടിയുറച്ച പതിതാത്മാക്കള്, നമ്മളെ പോലുള്ളവരാണ് പതിതാത്മാക്കളെ. അവരെ പരിത്രാണനം ചെയ്യാൻ, ഉയർത്താനായിട്ട് തീരുമാനിച്ചു ഉറച്ചവരാണ് വ്യാസദേവനും അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളായ നാരദ മഹർഷിയെ പോലുള്ളവരും. അനുദിനം പുതിയ വാർത്തകളെ സ്വീകരിക്കാൻ പതിതാത്മാക്കൾ അത്യന്തം ഉത്സുകരാണ്. ഇപ്പൊ പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ കുറേ സമയം 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ അത് വായിച്ച് ഓരോ കാര്യങ്ങളും ഒരു കാര്യം പിന്നേക്ക് ഉണ്ടാവില്ല. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആ പേപ്പറിനെ മാറ്റി അങ്ങോട്ട് മാറ്റി വെക്കുകയുള്ളൂ അല്ലേ? അതിന് അത്രയധികം സമയം കഴിയും. അത് തന്നെ, ആ വാർത്തകൾ തന്നെയാണ് പിന്നെ TV-യിൽ വരുന്നത്. അത് കേട്ട് അതിനെ പറ്റിയുള്ള സംവാദവും ചർച്ചയും അത് നടത്തി അങ്ങനെ ഉള്ള സമയം മുഴുവൻ വെറുതെ കളഞ്ഞുകൊണ്ട്, അതാണ് സാമാന്യ ജനങ്ങളുടെ ഒരു ഹോബി തന്നെ. സാമാന്യ ജനങ്ങൾക്ക് വ്യാസദേവനെ അഥവാ നാരദനെ പോലുള്ള അതീന്ദ്രിയവാദികൾ ആത്മീയ ലോകത്തിലെ വിചിത്രവും അപൂർവമായ വാർത്തകൾ വിതരണം ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും കേൾക്കാനായിട്ട് ബദ്ധാത്മാക്കൾക്ക് സമയമില്ല. സമസ്ത സൃഷ്ടിയുടെയും ഒരേ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകമെന്നും ഈ ഭൂഗോളം സമഗ്ര ഭൗതിക ലോകത്തിൻ്റെയും ഒരേ ഒരു അംശം മാത്രമാണെന്നും ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഭൂഗോളം. സമഗ്ര ഭൗതിക ലോകത്തിൻ്റെയും ഒരേ ഒരു അംശം മാത്രമാണ് നമ്മൾ താമസിക്കുന്ന ഈ ഭൂലോകം. ഭഗവത്ഗീതയിൽ ഉദ്ബോധിപ്പിച്ചിരിക്കുന്നു. സാഹിത്യപരമായ രചന നടത്തുന്ന 1000 വ്യക്തികൾ ലോകം മുഴുവനും ഉണ്ടെന്ന് മാത്രമല്ല, അവർ അനേക സഹസ്രം സാഹിത്യ സംബന്ധ രചനകൾ സാമാന്യ ജനങ്ങൾക്ക് അറിവ് പകരുന്നതിനായി 1000 വർഷങ്ങളായി രചിക്കുന്നു. അതായത് കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും അങ്ങനെ
അത് വായിച്ച് സന്തോഷിക്കുന്നവർക്ക് അത് തന്നെയാണ് ജന്മ ചക്രത്തിൽ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുകയാണ്, ജനന മരണ ചക്രത്തിൽ. നിർഭാഗ്യവശാൽ അവയൊന്നും തന്നെ ഭൂമിയിൽ സമാധാനവും പ്രശാന്തതയും വരുത്തിയില്ല. ഒരു സമാധാനവും അത് വായിച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നുമില്ല, അത് മനസ്സിലാക്കുന്നുമില്ല. ആത്മീയ ശൂന്യത ആ സാഹിത്യരചനകളിൽ ഉള്ളതായിരുന്നു അതിൻ്റെ മുഖ്യ കാരണം. എന്തുകൊണ്ട് അവർക്ക് ആ സമാധാനവും സന്തോഷവും ലഭിക്കുന്നില്ല? അതിലൊന്നും ആത്മീയമായിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആ സാഹിത്യരചനകളിലില്ല. അതാണ് കാരണം. ആകയാൽ മാനവശക്തിയുടെ പ്രമുഖ ഭാഗത്തെയും നശിപ്പിക്കുന്ന ഭൗതിക സംസ്കാരത്തിൻ്റെ കഠോര വേദനയിൽ നിന്നും ക്ലേശിക്കുന്ന മാനവരാശിക്ക് മുക്തി എന്ന അഭ്യുഗാമ്യ ഫലം പ്രാപ്തമാക്കാനായി എന്ത് ചെയ്യണം? വേദസാഹിത്യങ്ങളെ, വിശേഷിച്ചും ഭഗവത്ഗീതയെയും ഭാഗവതത്തെയും സവിശേഷമായി ശുപാർശ ചെയ്യുന്നു. അതാണ് നമ്മൾ മംഗളാചരണത്തിൽ പറയണത്, നിത്യം ഭാഗവത സേവയ. നമ്മൾ ദിവസവും ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ വായിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും താഴേക്ക് പതിക്കും. അതാണ് ഇന്ന് മീറ്റിങ്ങിൽ മാതാജി പറഞ്ഞതും നമ്മൾക്കെല്ലാം അറിയാം. ഒരു 4 ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു മടി തോന്നിയാൽ പിറ്റേ ദിവസം വിചാരിക്കും നാളെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പോകും, അല്ലേ? പക്ഷെ ഡെയിലി നമ്മൾ കേൾക്കുമ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാവും. ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ക്ലാസ്സിൽ കയറേണ്ടതും. അങ്ങനെയാണ് ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ കയറുന്നതും. ഹരേ കൃഷ്ണ. അപ്പോൾ ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ, അതിനു മുമ്പുണ്ടല്ലോ, വ്യാസൻ ദേവനാൽ രേഖപ്പെടുത്തപ്പെട്ട, ഭഗവാനാൽ സ്വയം അരുളി ചെയ്യപ്പെട്ട സന്ദേശമാണ് ഇത് ഭഗവത്ഗീത. ഭഗവത്ഗീത. അതേ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കർമ്മങ്ങളുടെ അതീന്ദ്രിയ ആഖ്യാനമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. ഒന്ന് ഭഗവാൻ അരുളിച്ചത്, മറ്റേത് ഭഗവാനെ കുറിച്ചുള്ളത്. മനസ്സിലായല്ലോ? ശ്രീമദ് ഭാഗവതത്തിന് മാത്രമേ ജീവാത്മാക്കളുടെ അതിയായ ആഗ്രഹങ്ങൾക്ക് സംതൃപ്തി വരുത്തി ക്ലേശങ്ങളിൽ നിന്ന് മുക്തിയും ശാശ്വത സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. നമ്മുടെ ആത്മാവിന് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുമ്പോൾ മാത്രമായിരിക്കും നമ്മൾക്ക് നമ്മുടെ ആത്മാവിന് സന്തോഷം കിട്ടുക. ആ ആത്മാവിനെ സന്തോഷിപ്പിച്ചാൽ മാത്രമാണ് നമ്മളുടെ ശരീരത്തിനും ആ സന്തോഷം നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഓരോരോ കംപ്ലൈന്റ് പറഞ്ഞ് നമ്മളിങ്ങനെ ജീവിതം ഇങ്ങനെ നരക തുല്യം ജീവിച്ച് തീർക്കും. സമാധാനവും പ്രദാനം ചെയ്യാൻ സാധ്യത. ആകയാൽ സമ്പൂർണ്ണ ജഗത്തിലെയും സർവ്വജീവാത്മാക്കളുടെയും എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണ വിമോചനത്തെ ഉദ്ദേശിച്ചുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത് ലീലകളുടെ അത്തരം അതീന്ദ്രിയ ആഖ്യാനങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുദ്ധ സേവനത്തിൽ പൂർണ്ണമായും ആമഗ്നരായ വ്യാസദേവ പ്രതിനിധികൾക്കും വ്യാസദേവനെ പോലുള്ള മുക്താത്മാക്കൾക്കും മാത്രമേ വിശദമായി വർണ്ണിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അത്തരം ഭക്തന്മാർക്ക് മാത്രമേ ഭഗവത് ലീലകളും അവയുടെ അതീന്ദ്രിയ സ്വഭാവവും ഭക്തിയുദ്ധ സേവന മാർഗത്തിലൂടെ താനെ സ്പഷ്ടമാകുകയുള്ളൂ. നമ്മൾക്ക് എത്ര പറഞ്ഞു കൊടുത്താലും സാധാരണക്കാർക്ക് അതൊന്നും മനസ്സിലാവില്ല. അവർ പറയാം പണ്ടത്തെ കഥയല്ലേ എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ എന്താണ്, കുറച്ചൊന്ന് പുരോഗമിച്ചൂടെ എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കും, അല്ലേ? പണ്ടത്തെ ഒരേ കാര്യവും വെച്ചിരിക്കണ പറയും. അനേകം വർഷം ആ ശ്രദ്ധാവിഷയത്തെ നിരീക്ഷിച്ചാലും ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഭഗവത് കർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കാനോ കഴിയുകയില്ല. ഇത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മള് കിടന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? പക്ഷേ ഒരാളെയെങ്കിലും നമ്മളെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ടായിരിക്കണം നമ്മുടെ ജന്മലക്ഷ്യം തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും ഭഗവത് കർമ്മങ്ങൾ മനസ്സിലാക്കാനോ വിവരിക്കാനോ കഴിയുകയില്ല. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് ആ മഹത് ഗ്രന്ഥത്തിൽ പ്രവചിച്ചതൊക്കെയും ഇപ്പോൾ അതേപോലെ സംഭവിക്കുന്നു, അല്ലേ? എല്ലാ കാര്യങ്ങളും 5000 വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചു വെച്ച കാര്യങ്ങൾ അതുപോലെ സംഭവിക്കുന്നു. അത്രത്തോളം കൃത്യവും യഥാർത്ഥവുമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ
ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെ രചയിതാവിൻ്റെ ദൃഷ്ടി സമ്പൂർണമായി ഗ്രഹിക്കുന്നു. അത്തരം മുക്താത്മാക്കൾ വീക്ഷണം, വിവേകം എന്നിവയുടെ ശക്തിയിൽ മാത്രമല്ല ശ്രവണ, സ്വീകരണം, ചിന്താവികാരം തുടങ്ങിയ മറ്റെല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലും പ്രവീണരാണ്. ഒരു മുക്താത്മാവ് പരിപൂർണമായ ഇന്ദ്രിയങ്ങൾ വശത്താക്കിയവനാണ്. മാത്രമല്ല പരിപൂർണമായ ഇന്ദ്രിയങ്ങളാൽ മാത്രമേ ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനെ, ശ്രീകൃഷ്ണനെ, ഋഷികേശനെ സേവിക്കാനാവൂ. എങ്ങനെയാണ്? നമ്മുടെ പരിപൂർണമായിട്ടുള്ള ഒരു മുക്താത്മാവാണെങ്കിൽ പരിപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാൽ വശത്താക്കിയവനാണ്. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തായിരിക്കണം? പരിപൂർണമായാൽ മാത്രമാണ് ഇന്ദ്രിയങ്ങളുടെ ഉടമസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനെ, ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്തുകൊണ്ടാണ് ഋഷികേശൻ എന്ന് പറയുന്നത്? ഇന്ദ്രിയങ്ങളെ കൃഷ്ണ ഇന്ദ്രിയങ്ങളെ, ഋഷികേശൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ. ആകയാൽ ശ്രീമദ് ഭാഗവതം വേദരചയിതാവായ പരിപൂർണ വ്യക്തിത്വ വിശേഷമായ ശ്രീല വ്യാസദേവൻ രചിച്ച സർവസമ്പൂർണനായ, സർവശ്രേഷ്ഠനായ, പരിപൂർണാഭിജ്ഞനായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണമായ വർണ്ണനയാകുന്നു. ഇത്രയും ഇതുള്ള ഭാഗവതം വായിക്കാനായിട്ടാണ് നമ്മൾക്ക് ഭഗവാന്റെ ശ്രീല പ്രഭുപാദന്റെ ഒരു കരുണ കൊണ്ട് സാധിച്ചിരിക്കുന്നത്. ജയ് ശ്രീല പ്രഭുപാദ്. ശ്ലോകം 14. തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്കദ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിः ന കർഹിചിത് ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. എന്താണ്? തതോന്യഥ കിഞ്ചന യദ്വിവക്ഷതഃ പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി ന കർഹിചിത് ക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദവാദാഹതനൗരിവാസ്പദം. നമുക്ക് വാക്കർത്ഥം നോക്കാം. തതഃ അതിൽ നിന്നും അന്യഥ പ്രത്യേകം കിഞ്ചന എന്തോ വസ്തു എന്തൊക്കെ തന്നെയായാലും വിവക്ഷതഃ ആഗ്രഹിക്കുന്ന, പൃഥക് വേർപെടുത്തിയ, ദൃശഃ വീക്ഷണം, തത്കൃത പ്രതിപ്രവർത്തനത്തെ സംബന്ധിച്ച രൂപം നാമഭിഹി നാമങ്ങളാൽ ന കർഹി ലഭേദ ന കർഹിചിത് ഒരിക്കലും ക്വാപി അതൊരു ച ദുസ്ഥിതാമതിഹി ചഞ്ചല മനസ്സ് ലഭേദ വാദ അഹദ നിലനാൽ ശുദ്ധമാക്കപ്പെടുന്നു. എന്താണ് അനിലൻ? ഇവ ആസ്പദം സ്ഥലം. എന്താണ്? ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന രചനകളിൽ നിന്ന് അങ്ങ് വ്യത്യാസപ്പെടുത്തി. വ്യാസ ഭഗവാനോട് പറയാണ്, ഭഗവാനെ കുറിച്ച് ഉള്ള കാര്യങ്ങള് രചനകളിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അനന്തര ഫലം എന്തായിരിക്കുന്നു പറഞ്ഞു കൊടുക്കുന്ന ഒരു ശ്ലോകമാണ് അത്. തതോ അന്യഥ, ഇനി അഥവാ അതിൽ നിന്ന് ഭഗവാനെ കുറിച്ച് പറയാതെ കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വസ്തുവിനെ പറ്റി അങ്ങനെയൊക്കെ ആയിട്ട് വിവരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, തതോ അന്യഥ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭി. വിവക്ഷത വിവരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ, പൃഥക് വേർപെടുത്തിയ, ദൃശ വീക്ഷണം, അങ്ങനെ ആ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളല്ലാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നകർഹിജിത് ക്വാബിച ദുസ്ഥിതാമതിർ. മതിഹി എന്ന് വെച്ചാ ചഞ്ചല മനസ്സ്. നമ്മുടെ മനസ്സ് എങ്ങനെയായിത്തീരും?
ലഭേദ വാദാഹതനൗരിവാസ്പദം. വാദാഹത എന്ന് വെച്ചാൽ എന്താ? കാറ്റിനാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നു. ഒരു വഞ്ചി ഒരു കുറ്റിമേൽ കെട്ടിയിട്ടിട്ടില്ലെങ്കിൽ അത് ആ തോണി വെള്ളത്തില് ആ കാറ്റിനനുസരിച്ച് ഓളങ്ങളിൽ ചാഞ്ചാടി പോകും. നമ്മള് ഒരിടത്ത് അതിനെ ബന്ധിച്ചിടണമെങ്കിൽ അത്രയും ദൂരം ആ കയറിന്റെ അറ്റം വരെ ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞു വരും. അതേസമയം ബന്ധനസ്ഥത ചെയ്തില്ലെങ്കിലോ ബന്ധിപ്പിച്ചില്ലെങ്കിലോ ആ കാറ്റിനനുസരിച്ച് അത് ഓളങ്ങളുടെ താളത്തിനൊത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുപോലെയാണ് നമ്മുടെ മനസ്സെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ആയിരിക്കും നമ്മുടെ മനസ്സ്. നമുക്കത് ശ്ലോകം വായിക്കുമ്പോൾ നമുക്കൊന്നും ഒരു പിടിയിട്ടില്ല അല്ലെ. തതോന്യഥ കിഞ്ചന യദ്വിവക്ഷത പൃഥഗ്ദൃശസ്തകൃതരൂപനാമഭിഃ നഹർകർഹിചിൽക്വാപി ച ദുസ്ഥിതാമതിർ ലഭേദ വാദാഹതനൗരിവാസ്പദം. അങ്ങനെയുള്ള ബുദ്ധി എങ്ങനെ പോകും? ഭഗവാനില് നമ്മുടെ മനസ്സിനെ ചേർത്ത് വെച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തോന്നിയ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കും ഇല്ലേ? നാമം ചൊല്ലുമ്പോൾ തന്നെ നമുക്കറിയാലേ, ഒരെണ്ണം ഒരു 10 നാമം ചൊല്ലിട്ട് നമ്മൾ നോക്കുക, എത്ര നാമം നമ്മൾ കേട്ടു, നമ്മുടെ ചെവി കൊണ്ട് എത്ര നാമം നമ്മൾ കേട്ടു എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം. ചിലപ്പോൾ ഒരു നാമമായിരിക്കും മുഴുവനായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവുക. ബാക്കിയൊക്കെ നമ്മൾ അബോധ മനസ്സിൽ കൂടെ വേറെ എവിടെയോ വേറെ എന്തൊക്കെയോ നടന്ന കാര്യങ്ങൾ ചിന്തിച്ച് ഒരാവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ടാവും. ഭഗവാൻ നാമരൂപത്തിലാണ്. അപ്പൊ ഭഗവാനെ പറ്റി പറയുമ്പോൾ ഭഗവാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പൊ തന്നെ അറിയാം, ഈ നാവ് കൊണ്ട് വെറുതെ പറയണുള്ളൂ, മനസ്സ് എൻ്റെ പാദത്തിൽക്ക് അല്ലെ എൻ്റെ നാമത്തില് മനസ്സെത്തിയിട്ടില്ല എന്ന് ഭഗവാൻ അപ്പം തീരുമാനിക്കും. അപ്പൊ നമ്മൾ വെളുപ്പിന് 3 മണി തൊട്ട് നാമം ചൊല്ലിട്ടൊന്നും വലിയ കാര്യമില്ല. തോണി പോണ പോലെ വെള്ളത്തിൽ കാറ്റിന്റെ ഗതിക്ക് അനുസരിച്ച് തോണി പോണ പോലെ നമ്മുടെ മനസ്സെങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്താ കാര്യം? ഒരു വിസയും വേണ്ട, ടിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട, ഏത് ലോകത്ത് വേണമെങ്കിലും പോയി തിരിച്ചു വരാം അല്ലെ. നമ്മ ചിന്തിക്കണ ആൾക്കാരപ്പൊ കൂർക്കം വലിച്ചു കിടന്നുറങ്ങിയിരിക്കും ആ സമയത്ത്. നമ്മൾ 3 മണിക്ക് നാമം ചൊല്ലുമ്പോ നമ്മൾ ചിന്തിക്കണ ആൾക്കാര് സുഖമായിട്ട് പുതപ്പും മൂടിപ്പോ കിടന്നുറങ്ങിയിരിക്കും. പക്ഷെ നമ്മൾ അവരെ പറ്റി ചിന്തിച്ചുകൊണ്ട് വിഷമിച്ച് ഇരുന്നാണ് ഇവിടെ ഭഗവാനെ വിളിക്കണത്. എന്നാലോചിച്ച് നോക്കിയേ. അതൊന്നും ഇല്ല വേണ്ടത്. നമ്മൾ എന്ത് വേണം? ആ നാമത്തിൽ മാത്രം ചിന്തിച്ചുകൊണ്ട് എൻ്റെ മനസ്സിനെ ഒന്ന് സ്വസ്ഥാക്കി തരണേ കണ്ണാ, ആ പാദത്തിൽ എൻ്റെ മനസ്സൊന്ന് ചേർത്ത് വെക്കാനായിട്ട് എന്നെ സഹായിക്കണേ എന്ന് മനസ്സിൽ അത്രയും ഭഗവാനെ വിളിച്ചുകൊണ്ട് നാമം ചൊല്ലുക. എന്നാൽ മാത്രമേ നമ്മൾ കൂടെയല്ല പിറക്കുന്നതും കൂടെയല്ല മരിക്കുന്നതും. വെറുതെ ഇങ്ങനെ കിടന്ന് വല്ലവർക്കും വേണ്ടി നമ്മുടെ ആയുസ് ഇങ്ങനെ കളഞ്ഞു കൊടുക്കാതെ. ഇപ്പൊ പറഞ്ഞ പോലെ ഒരു ട്രെയിനിൽ നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്ന് പ്ലാറ്റ്ഫോമിൽ വെറുതെ ഒരു ചായക്ക് വേണ്ടി അവിടെ ഇറങ്ങി ട്രെയിനിന്റെ പാടന്വേഷിച്ച് പോകും. അപ്പൊ ആ ചായ നമുക്ക് വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഇതിൽ തന്നെ കിട്ടുന്ന നല്ല ശുദ്ധജലവും ജ്യൂസും അതൊക്കെ കുടിച്ചൂടെ? അപ്പൊ എന്തിനാ ഈ ചായക്ക് വേണ്ടി നമ്മ തല്ലുകൂട്ടണേ? അപ്പൊ അതൊക്കെ നല്ലോണം ആലോചിച്ചിട്ട് നാളെ എനിക്ക് ഗ്രൂപ്പില് പേര് തരണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം. ഭഗവത് വീക്ഷണത്തിൽ നിന്നും നിങ്ങൾ വിചാരിക്കും മാതാജി വീണ്ടും പറഞ്ഞ് അവിടേക്കാണ് എത്തിക്കണേ എന്ന് വിചാരിക്കുക. വിവർത്തനം. ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും, ഇതൊക്കെ 5000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കണേണ്. എന്നാലോചിച്ച് നോക്കിയേ. അപ്പൊ വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. കാറ്റ് കൊണ്ടോണം. വഞ്ചിനെയും കൊണ്ട് കാറ്റ് പോകുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതാണ് പറയുന്നത്. ഭഗവാനിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന രചനകളിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി എന്തെങ്കിലും പറയുവാൻ ആഗ്രഹിക്കുന്നവരുടെ ബുദ്ധി
പലതിലും കൊണ്ടുപോയി വഞ്ചി കാറ്റിൽ ഉലയുന്നത് പോലെ അതുപോലെ സഞ്ചരിക്കും. അത് അങ്ങ് ബുദ്ധിക്ക് പലതായി തോന്നുന്ന പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ഭഗവാന്റെ ലീലകൾ അല്ലെ ഭഗവാനെ കുറിച്ചുള്ള ഭക്തി വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാത്തത് കൊണ്ട് അങ്ങേക്കും സന്തോഷം തോന്നിയില്ല, ഈ വായിക്കുന്നവർക്കും സന്തോഷം തോന്നില്ല. അതുകൊണ്ട് അവരുടെ ബുദ്ധി കെട്ടിയിടാത്ത വഞ്ചി പോലെ ഓളങ്ങളിൽ ഒഴുകി ലക്ഷ്യമില്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു മനോഹരമായ ഉപമയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി നമുക്ക് ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. വേദസാഹിത്യങ്ങളുടെ സർവ വിവരണങ്ങളുടെയും പ്രസാധകൻ ശ്രീ വ്യാസദേവനാകുന്നു. എല്ലാ വേദങ്ങളും എല്ലാം എഴുതിയിട്ടുള്ളത് വ്യാസദേവനാണ്. അപ്രകാരം സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം അതീന്ദ്ര സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളിൽ അനവധി ദേവന്മാരെ വ്യത്യസ്ത രൂപനാമങ്ങളിൽ ആരാധിക്കാനും അദ്ദേഹം ഉപദേശിച്ചു. തൽഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിനെ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. പലതിലും എഴുതി ഇന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഇന്ന ഭഗവാനെ ആരാധിക്കുക, ഇന്ന ദേവനെ ആരാധിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 33 കോടി ദേവകളുള്ളവരെ ഒക്കെ ഇങ്ങനെ പറ്റി എഴുതി. അപ്പൊ സാധാരണക്കാർക്ക് ഭയങ്കര ആശയക്കുഴപ്പമുണ്ടാക്കി. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ യഥാർത്ഥ മാർഗം എന്തെന്നറിയാതെ അവർ സദാ വിഷമിക്കുന്നു. അപ്പൊ വ്യാസദേവനാൽ വിരചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളിലെ ഈ ശ്രദ്ധാർഹമായ ന്യൂനതയെ ഇതൊരു കുറവായിട്ട് നാരദ മഹർഷിക്ക് മനസ്സിലായി. ശ്രീ നാരദൻ അത് അദ്ദേഹത്തോട് ഊന്നി പറയുകയും അപ്രകാരം അദ്ദേഹം സർവ്വതിനെയും ഭഗവാനുമായി മാത്രം ബന്ധപ്പെടുത്തി വിശദമാക്കുന്നതിന് ദൃഢമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഭഗവാൻ ഒഴികെ മറ്റൊന്നും അസ്തിത്വമുള്ളതായിട്ടില്ല. ഭഗവാൻ വ്യത്യസ്ത വിസ്തരണങ്ങളായി പ്രത്യക്ഷനാകുന്നു. സമ്പൂർണ്ണ വൃക്ഷത്തിന്റെ മൂലവേര് ആരാണ്? ഭഗവാനാണ്. എല്ലാത്തിന്റെ മൂലവേര് ഭഗവാനാകുന്നു. സമ്പൂർണ്ണ ശരീരത്തിന്റെയും ആമാശയം ഭഗവാനാകുന്നു. എന്തുകൊണ്ടാണ് ആ മൂലവേരും ആമാശയവും പറയുന്നത്? ഏത് ഉപമ വെച്ചുകൊണ്ടാണ്? നമ്മള് വൃക്ഷത്തിന് വെള്ളം ഒഴിക്കുമ്പോൾ എവിടെ ഒഴിച്ചു കൊടുക്കേണ്ടത്? പോലെ ഭക്ഷണം കഴിക്കുമ്പോള് കയ്യിനും കാലിനും ഒന്നല്ല ഭക്ഷണം വെച്ചു കൊടുക്കുക. എവിടെയാണ്? ആമാശയത്തിലേക്ക് എത്തിക്കണം. അപ്പോഴാണ് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും അതുപോലെ വൃക്ഷങ്ങളുടെ എല്ലാ വശങ്ങളിലേക്കൊക്കെ ആഹാരം എത്തുന്നത്. ആകയാൽ ഭാഗവത പുരാണം ഒഴികെ മറ്റൊരു പുരാണവും ശ്രീ വ്യാസദേവൻ സംഗ്രഹിച്ചില്ല. എന്തെന്നാൽ അതിൽ നിന്നുള്ള ലവലേശമായ വ്യതിചലനം പോലും ആത്മസാക്ഷാത്കാരത്തിന് നാശമുണ്ടാക്കുന്നു. അല്പമായ വ്യതിയാനം പോലും അത്തരം നാശം വരുത്തുന്നുവെങ്കിൽ പിന്നെ നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അന്യമായ ആശയങ്ങളെ ദക്ഷമായി വിസ്തരിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുക? അപ്പൊ അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് വേറിട്ട് ഒന്നിനും നിലനിൽപ്പില്ല. അതീന്ദ്രിയ പ്രേമത്താൽ പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ശാശ്വത ബന്ധത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ കഴിവുള്ള ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ പുരോഗതിക്ക് ഹാനികരമായ നിരവധി മതവിഭാഗങ്ങളുടെ ദാരുണ പരിണാമമായ സർവേശ്വരവാദം സൃഷ്ടിക്കുന്നതാണ് ദേവാരാധനയുടെ ആത്യന്തികമായ ന്യൂനത. അപ്പൊ ശരിക്കും ദൈവങ്ങളെ ആരാധിക്കുന്നത് എന്താണ്? ശരിയായ മാർഗമല്ല എന്നാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ആത്യന്തികമായി ഈ സന്ദർഭത്തിൽ വീശിയടിക്കുന്ന കാറ്റാൽ വിഷമിപ്പിക്കപ്പെടുന്ന വഞ്ചിയുടെ ദൃഷ്ടാന്തം യഥോചിതമാകുന്നു. നമ്മൾ പല വഴിക്കാണ് പോയിരുന്നത് ഇത്രയും നാളും. കുറെ പേര് ശിവന്റെ അമ്പലത്തിൽ പോകും, കുറെ പേര് കാളി ദേവി അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊന്ന് നിർത്തി തരണേ, ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ സഹായിക്കണേ. എന്നിട്ട് ഇക്കണ്ട കൊല്ലങ്ങൾ നമ്മൾ ഓടി നടന്നിട്ടും ഒന്നും സംഭവിച്ചില്ല അല്ലെ? അപ്പൊ ഭഗവാനോട് തന്നെ നേരിട്ട് പറഞ്ഞൂടെ നമുക്ക്? എപ്പോഴും ശിലപ്രഭു അത് പറയും, പ്രധാനമന്ത്രിയെ നേരിട്ട് പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ
സെക്രട്ടറിമാരെയും അവരവരെയൊക്കെ പിടിക്കേണ്ട കാര്യം എന്താ? നമുക്ക് നേരിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് അദ്ദേഹത്തെ കണ്ട് പറയാം. അതുപോലെയാണ് ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അതുകൊണ്ട് മറ്റ് ദേവന്മാര് അദ്ദേഹത്തിന്റെ അതാണ് സേവകര് മാത്രമാണ്. വിഷയ തെരഞ്ഞെടുപ്പിന്റെ കുഴഞ്ഞ അവസ്ഥ ഹേതുവാകയാൽ സർവേശ്വരവാദിയുടെ വ്യതിചലിച്ച മനസ്സിന് ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. അങ്ങനെ 14ാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തത്. ഹരേ കൃഷ്ണ. നാളെ 15ാമത്തെ ശ്ലോകം എടുക്കാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ഗുരുദേവ്